ഡിഫൻസിന്റെ ആയുധപ്പുരയായിരുന്ന കേരള ബ്ലാസ്റ്റേഴ്സ് എഫ്സിയുടെ പച്ചപ്പുൽ മൈതാനങ്ങൾ കഴിഞ്ഞ 6 വർഷത്തിനിടയിൽ പലതവണ അനാഥമായി കിടക്കുകയാണ്. കൊലയാളികളായ കൊലകമ്പന്മാരെ നിരത്തി ഒരു മഞ്ഞമതിൽ കെട്ടിപ്പടുത്തുയർത്തിയിട്ടും നിഷ്ഫലം മറികടക്കുന്ന എതിരാളികൾ ഒരുപാടാണ്. എന്നാൽ ഇന്ന് ഈ 8ാം സീസണിൽ വളരെ വൈകിയാണെങ്കിലും 2 വിദേശ താരങ്ങൾക്കിടയിലേക്ക് ഒരു ഇന്ത്യക്കാരൻ്റെ കടന്നുവരവുണ്ടായി. എതിരെ നിൽക്കുന്നവൻ ആരുമാകട്ടെ, എങ്ങനെയുമാവട്ടെ, അവനെ തളങ്കിലിടുക എന്ന ജോലി അയാൾ ഏറ്റെടുത്തു കഴിഞ്ഞാൽ ഗോൾ വലയും സ്വന്തം ബോക്സും ഭദ്രമാണ്. അതെ, പൂട്ടുമെന്ന് പറഞ്ഞാൽ പൂട്ടിയിരിക്കും. ദിസ് നെയിം ഈസ് ഇനഫ്. RV ഓർമിപ്പാം റോയിവ. കഴിഞ്ഞ ജംഷഡ്പൂർ FC കേരള ബ്ലാസ്റ്റേഴ്സ് FC തമ്മിലുള്ള ശക്തിയാർന്ന പോരാട്ടം ഒന്ന് എടുത്തു നോക്കൂ. ഗോൾ വല കുലുക്കിയ സഹരിനോ കൃത്യമാർന്ന പാസ് നൽകിയ വാസ്കുസിനോ കളി നിയന്ത്രിച്ച ലൂണക്കോ ആദ്യ മിനിറ്റിൽ അടിച്ചു വീശിയ ചീമക്കോ എതിരാളികളുടെ ഷോട്ടിനെ നിഷ്ഫലം തകർത്തി നീട്ടിയ ഗില്ലിനോ ചുവട്ടെന്ന ജംഷഡ്പൂരിയൻ വജ്രായുധത്തിനോ അല്ലായിരുന്നു ഹീറോ ഓഫ് ദ മാച്ച് എന്ന പുരസ്കാരം ലഭിച്ചത്. അതെ, കളിയിലെ ഹീറോയുടെ വഴികളൊന്നറിയാൻ ജംഷഡ്പൂർ FC ഓവൻ കോയിലിന്റെ സൈഡ് ബെഞ്ചിലെ സബ്സ്റ്റിറ്റ്യൂഷൻ ഒന്ന് നോക്കിയാൽ തന്നെ മതി. മികച്ച കളിക്കാരെ പോലും നീക്കാൻ അനുവദിക്കാതെ ഹോർമിപ്പാം എന്ന ആ യുവതാരത്തിന്റെ ഓരോ ടെക്നിക്കൽ മികവുകളും തട്ടിത്തെറിച്ചത് ഓവൻ കോയിൽ എന്ന ബുദ്ധിശക്തിയുടെ മണ്ടയിലെ ചിന്തകൾക്കാണ്. അതിനുദാഹരണമാണ് അവസാന നിമിഷത്തിലേക്ക് അടുക്കുന്നതിന് മുമ്പ് തന്നെ ഗ്രേഗ് സ്റ്റുവർട്ടിനെയും അലക്സ് ചീമയെയുമെല്ലാം ഓവൻ കോയിലിന് മാറ്റേണ്ടി വന്നതും. കളിയിലാകെ നീളം ഗ്രേഗ് സ്റ്റുവർട്ട് എന്ന മികച്ച കളിക്കാരൻ്റെ പന്തുതട്ടൽ ആ ഹോർമിപ്പാം എന്ന മനുഷ്യൻ്റെ കയ്യിലായിരിക്കുമെന്ന് ഓവൻ കോയിൽ കണ്ടുകാണണം. പക്ഷേ കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ഈ ഒരു ക്ലബിനെ സംബന്ധിച്ചിടത്തോളം ഇത്രയും പ്രായം കുറഞ്ഞ ഒരു ഇന്ത്യൻ ഡിഫൻഡർ കൈകളിൽ ഭദ്രമാക്കിയത് എത്രയോ വലിയ കാര്യമായി തന്നെ എടുക്കാം. 4ാം നമ്പർ എന്ന അംഗത്തോടെ മൈതാനത്ത് ഏത് മൂലയിൽ നിന്നും വ്യക്തമായ ക്ലിയറൻസും ടാക്ലിങ്ങും പുഷിങ്ങും ലോങ് ബോളുകൾ വരുന്ന വഴി കണക്കിലെടുക്കാനുള്ള ഉത്തമ ബോധ്യവും ഒരു പ്രോ ആക്റ്റീവ് കളിക്കാരനാണ് ഹോർമിപ്പാം. സീസൺ ഇത്ര തന്നെയായിട്ടും ഒരു മഞ്ഞക്കാട് പോലും കാണാതെ ബ്ലാസ്റ്റേഴ്സിന്റെ ഡിഫൻസ് നിരയിൽ ഒരു അസുര താണ്ഡവം തന്നെ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുകയാണ് ഈ മണിപ്പൂരുകാരൻ. ഇന്ന് ഇന്ത്യൻ സൂപ്പർ ലീഗിൽ വിദേശ താരങ്ങൾ പോലും ഭയപ്പെടുന്ന ഒരു ഡിഫൻഡറായി മാറിക്കഴിഞ്ഞിരിക്കുന്നു ഹോർമിപ്പാം. ഒരുപക്ഷെ ജിക്സനും പുട്ടിയയും ലൂണയുമെല്ലാം പടുത്തുയർത്തിയ മിഡ്ഫീൽഡ് നിരയിൽ വല്ല ഇടവും എതിരാളികൾക്ക് ലഭിച്ചു കഴിഞ്ഞാൽ അധികം ഭയപ്പാടൊന്നും കേരള ബ്ലാസ്റ്റേഴ്സ് FCയുടെ ആരാധകരുടെ മനസ്സിൽ കടന്നു വരണം എന്നില്ല. കാരണം പൂട്ടാൻ പറഞ്ഞാൽ പൂട്ടുന്ന ഒരു മുതലുണ്ട് കേരള ബ്ലാസ്റ്റേഴ്സ് FCയുടെ ഡിഫൻസിൽ. പരിചയസമ്പത്തുള്ള മാർക്കോ ലെസ്കോവിച്ചിനും സിപ്പോവിച്ചിനുമെല്ലാം താങ്ങായി നിൽക്കാനും ഇല്ലാത്ത സമയത്ത് ഡിഫൻസ് നിര ഭരിക്കാനും ആ 20കാരന് സാധിക്കുമെന്നതിൽ കേരള ബ്ലാസ്റ്റേഴ്സ് FCയുടെ ആരാധകർക്ക് ഉറപ്പ് തന്നെയാണ്. മണിപ്പൂരിൽ നിന്നും സോംദാലിലൂടെ 2018 മിനർബി പഞ്ചാബിലേക്ക്, അവിടെ നിന്നും അണ്ടർ 18 ഹീറോ എലൈറ്റ് കിരീട ജോതാക്കളിൽ മിനർവ് ടീമിന്റെ മുഖ്യ ഘടകമായിരുന്നു ഹോർമിപ്പാം. പിന്നീട് 2019 ഇന്ത്യൻ ആരോസിലേക്ക്. ലോൺ അടിസ്ഥാനത്തിലാണെങ്കിലും 14 മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട് അവിടെ. പിന്നീടാണ് റൗണ്ട് ഗ്ലാസ് പഞ്ചാബിന്റെ തട്ടകത്തിലേക്കും അദ്ദേഹം ചേക്കേറുന്നത്. വേണ്ടത്ര ചാൻസുകൾ ഈ യുവതാരത്തിന് കിട്ടിയില്ല എന്ന് തന്നെ പറയാം. വിതുമ്പുന്ന പൊന്തിരികളെ സമ്മാനിക്കാൻ വേണ്ടി കേരളീയ ജനതയ്ക്ക് വേണ്ടി ആ ദൈവത്തിൻ്റെ നാട്ടിലേക്ക് അയാൾ കുതിച്ചിറങ്ങുന്നു. അതെ, ISL എന്ന ഇന്ത്യൻ സൂപ്പർ ലീഗിലേക്ക് കേരള ബ്ലാസ്റ്റേഴ്സ് FCയുടെ ഒരു പുതിയ സൈനിങ്. ഒരുപക്ഷെ സൈനിങ് സമയത്ത് ഒരുപാട് പേരുടെ ആ മുഖ്യ സംസാരങ്ങളെല്ലാം ഇന്ന് ഓന്ത് നിറം മാറുന്നത് പോലെ കാണാൻ കഴിയുന്നത് നമുക്കെല്ലാവർക്കുമല്ലേ. എന്തായാലും അയാൾ ഇന്ന് ഇന്ത്യയുടെ പ്രതീക്ഷയാണ്, കേരളത്തിൻ്റെ ഉദയസൂര്യനാണ്. ദിസ് നെയിം ഈസ് ഇനഫ്. RV ഓർമിപ്പാം റോയിവ.